പീപ്പിൾസ് മീഡിയ വിഷനിലേക്ക് സ്വാഗതം. ഞാൻ അറഫാത്ത് മാരിയാട്. നമ്മള് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് 11/9/2021 ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. മഞ്ചേരി പട്ടറക്കുളത്ത് രണ്ട് കുട്ടികളെ തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടുള്ള കുട്ടികളെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഉദ്ദേശം മാക്സിമം നമ്മുടെ രക്ഷിതാക്കളെ ബോധവൽക്കരിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മുടെ ഉദ്ദേശം പോലെ തന്നെ അത് ഒരുപാട് രക്ഷിതാക്കളിലേക്ക് എത്തി. സന്തോഷം, ഒരുപാട് രക്ഷിതാക്കൾക്ക് അത് ഒരുപാട് ഉപകാരമായി. തന്നെ മക്കൾ ശ്രദ്ധിക്കാനുള്ള ഒരു ഉപകാരമായിരുന്നു ആ വീഡിയോ. പക്ഷേ ഇത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും എത്തുകയും അതിനോടനുബന്ധിച്ചുള്ള കള്ള പ്രചരണങ്ങൾ, നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടതല്ല, എന്തായിരുന്നോ നമ്മുടെ വിഷയം, കുട്ടികളെ കടത്തിക്കൊണ്ടുപോകൽ, ഇതുമായി കടത്തിക്കൊണ്ടുപോകലുമായിട്ടുള്ള കള്ളപ്രചരണങ്ങൾ വാട്സപ്പ് വഴിയൊക്കെ നടക്കുന്നു. നമ്മൾ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടതല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനിത് പറയാൻ കാരണം, നമ്മൾ തന്നെ നമ്മുടെ പീപ്പിൾസ് മീഡിയ വിഷനിൽ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു ലൈവിൽ വന്നിരുന്നു. കാരണം വാട്സപ്പിലൊക്കെ നമ്മുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ ഉള്ള തന്നെ ചില ആളുകളുടെ വോയിസ്, ഈ പട്ടറക്കുളത്തുണ്ടായ സമാനമായ അതുപോലെയുള്ള വാഹനത്തിൽ തന്നെ ഇത്തരം അനുഭവങ്ങൾ വീണ്ടും നമ്മുടെ മഞ്ചേരിയുടെ പരിസര പ്രദേശങ്ങളിലുണ്ടായി എന്നായിരുന്നു ആ വോയിസ് ക്ലിപ്പിലൊക്കെ ഉണ്ടായിരുന്നത്. അതിൽ യാഥാർത്ഥ്യം ഉണ്ടായേക്കാം. എന്നാൽ അത് അറിയിക്കാൻ വേണ്ടി പെട്ടെന്ന് നമ്മൾ ഇത്തരം കാര്യങ്ങൾ പെട്ടെന്ന് ഒരുങ്ങാൻ പാടില്ലല്ലോ. പെട്ടെന്ന് ജനങ്ങൾക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ. എത്തിക്കാൻ വേണ്ടി നമ്മൾ യൂട്യൂബിൽ നമ്മുടെ പീപ്പിൾസ് മീഡിയ വിഷനിലൂടെ ഒരു ലൈവ് വരികയുണ്ടായി. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് കിട്ടിയ ഒരുപാട് വാട്സപ്പ് സന്ദേശങ്ങൾ ഉണ്ടായിരുന്നു. കുറ്റ്യാടിയിൽ സമാനമായ സംഭവം ഉണ്ടായി എന്നുള്ളത്, കുറ്റ്യാടിയിൽ സമാനമായിട്ടുള്ള സംഭവം ഉണ്ടായോ എന്നുള്ളതിൽ നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ വ്യക്തമല്ല എങ്കിലും ആ ഒരു സന്ദേശത്തിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, കുറ്റ്യാടി പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകി എന്നുള്ളത്. അങ്ങനെ അതുകൂടെ നമ്മൾ ആ ലൈവിൽ ഉൾപ്പെടുത്തിയിരുന്നു. കുറ്റ്യാടി പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകി, ഇങ്ങനെ ഒരു റിപ്പോർട്ടുണ്ട്, ഒരു മെസ്സേജ് ഉണ്ട്, അതിലെ യാഥാർത്ഥ്യം എന്താന്ന്, അത് സത്യമാണെന്ന് നമ്മൾ വാദിക്കുന്നില്ല എന്നും ആ ലൈവിൽ പറഞ്ഞിരുന്നു. കാരണം നമുക്കിതിന്റെ സത്യവാസ്തവം നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇത് പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശം ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ശേഷം കുറ്റ്യാടി പോലീസ് സ്റ്റേഷനായിട്ടൊക്കെ ബന്ധപ്പെട്ട് നോക്കി. കാരണം നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യം അറിയണമല്ലോ. അങ്ങനെ ബന്ധപ്പെട്ട് നോക്കിയപ്പോൾ അത്തരത്തിലുള്ള ഒരു മെസ്സേജുമായിട്ട് പോലീസിന് യാതൊരു വിധ ബന്ധവും ഇല്ല എന്നുള്ളതാണ് അറിയാൻ പറ്റിയത്. നമ്മൾ സത്യം പറഞ്ഞാൽ ആ ലൈവ് ഡിലീറ്റ് ആക്കി കളയാണ് ചെയ്തത്. എനിക്ക് പറയാനുള്ളത്, ഇതുമായി ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. കാരണം നമ്മളെ കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞ് ഇതൊരു വലിയ ഒരു വിഷയമാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കള്ള പ്രചരണങ്ങൾ, വാട്സപ്പിലുള്ള കള്ള പ്രചരണങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. കാരണം ഇതിനൊക്കെ ഇതിൻ്റെ ഒന്നും യാതൊരു വിധ ആവശ്യങ്ങളും ഇല്ലല്ലോ. കുറ്റ്യാടിയിൽ ഇങ്ങനെ സംഭവം ഉണ്ടായി, ഇങ്ങനെ പോലീസ് ഇങ്ങനെ സംഭവം ഉണ്ടായി എന്നുള്ളതിനെ പറ്റിയിട്ടൊന്നും നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് കിട്ടിയിട്ടില്ല എങ്കിലും പോലീസ് അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം പുറത്തു വിട്ടില്ല. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രം വാട്സപ്പിൽ നിങ്ങൾ ടെക്സ്റ്റ് ചെയ്ത് വിടുക എന്നുള്ളതാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ആളുകൾ കൂടി ചിലപ്പോൾ അതിലൊക്കെ വിശ്വസിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്, ഇപ്പോൾ പട്ടറക്കുളത്തെ സംഭവം പറഞ്ഞ പോലെ. അപ്പോൾ ജനങ്ങൾ സ്വാഭാവികമായിട്ടും ഇതിനെ പറ്റിയിട്ട് പേടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ജാഗ്രതയോടെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇതിനെപ്പറ്റി ഇല്ലാത്ത കഥകൾ കൂടി പ്രചരിപ്പിക്കാൻ മാക്സിമം നമ്മൾ മുതിരാതിരിക്കുക. സത്യസന്ധമായിട്ടുള്ള, നമ്മൾ വിനിയാദം ചെയ്ത പോലത്തെ സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ മാത്രം പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ പ്രത്യേകിച്ച് കഷ്ടപ്പെട്ട് വാട്സപ്പിൽ ടൈപ്പ് ചെയ്ത് കള്ളപ്രചരണങ്ങൾ മെനഞ്ഞുണ്ടാക്കേണ്ടതില്ല എന്നുള്ളത് കൂടെ നമ്മൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നത്. അപ്പോൾ വീണ്ടും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.